മക്കൾ ദൈവത്തിൻ്റെ വരദാനമാണ്. അതിപ്പോൾ ആണായാലും പെണ്ണായാലും അത് ദൈവത്തിൻ്റെ സമ്മാനമായി തന്നെയാണ് മാതാപിതാക്കൾ കാണുന്നത്. 10 മാസം അതിനുവേണ്ടി കാത്തിരുന്ന അവരെ അവസാനമൊന്ന് കാണുമ്പോൾ, അവരുടെ ചിരിച്ച മുഖമൊന്ന് കാണുമ്പോൾ അത്രത്തോളം സന്തോഷവും ഈ ഭൂമിയിൽ അത്ര സ്നേഹമുള്ളതും ഭാഗ്യമുള്ളതുമായ നിമിഷം മറ്റൊന്നുമില്ല എന്ന് തോന്നിപ്പോകും. പക്ഷേ ജനിച്ചതിന് ശേഷം കൊണ്ടു കളയാനും അല്ലെങ്കിൽ വയറ്റിൽ വെച്ച് തന്നെ നശിപ്പിച്ചു കളയാനും ആവശ്യപ്പെട്ട ഒരുപാട് പേർക്കെതിരെ നിന്ന് സ്വന്തം മകളെ വളർത്തി കാണിച്ച ഒരു മാതാപിതാക്കളുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. 1 കിലോ തൂക്കം പോലും ഇല്ലാതെയാണ് അനുഷ്ക പിറന്നു വീണത്. വിവാഹം കഴിഞ്ഞ് നീണ്ട 11 വർഷങ്ങൾക്ക് പിന്നിട്ടപ്പോഴായിരുന്നു സാലിയുടെ ജീവിതത്തിലേക്ക് അനുഷ്ക വരുന്നത്. പ്രസവിക്കാൻ വിധിയില്ലെന്ന് പലരും മുദ്രകുത്തുകയായിരുന്നു. 13 ഇരവിപേരൂർ സ്വർണമാല വീട്ടിലെ സാലിയെ, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുകയായിരുന്ന സാലി സാമുമൽ ദമ്പതിമാർ, അകന്ന ബന്ധുവായ സ്ത്രീ, 5-ാമതും ഗർഭിണിയായ വിവരം ആ ഇടയായിരുന്നു അവർ അറിയുന്നതും. ദാരിദ്ര്യത്താൽ വലയുന്നവർക്ക് ഒരു കുഞ്ഞിനെ വേണ്ട. ഗർഭചിത്രം നടത്താൻ ആരോ പറഞ്ഞു കേട്ട മരുന്നുകളൊക്കെ വാങ്ങിക്കഴിച്ചു. പക്ഷേ ഗർഭം അലസുന്നില്ല. മരുന്നുകൾ പിന്നെയും പ്രയോഗിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 8-ാം മാസത്തിൻ്റെ തുടക്കത്തിൽ അവർ പ്രസവിച്ചു. 1.5 കിലോ പോലും തൂക്കമില്ലാത്തൊരു പെൺകുഞ്ഞ്. കുഞ്ഞിനെ ആശുപത്രിയിൽ തന്നെ ഉപേക്ഷിക്കാൻ അവർ ആലോചിക്കുന്നതറിഞ്ഞ സാലി അവരെ പോയി കണ്ടു. "കുഞ്ഞിനെ കളയരുത്, ഞാൻ വളർത്തിക്കോളാം, ഞങ്ങളുടെ മകളായി." പെറ്റമ്മയും കുടുംബവും അത് സമ്മതിച്ചു. 2 ആഴ്ച മുലയൂട്ടണമെന്ന സാലിയുടെ അഭ്യർത്ഥനയും അവർ സ്വീകരിച്ചു. അങ്ങനെ ജനിച്ച് 17-ാം ദിവസം ആ കുഞ്ഞ് സാലിയുടെ കൈകളിലെത്തി. പക്ഷിക്കുഞ്ഞോളം പോന്ന അവളെ സാലി തൻ്റെ നെഞ്ചിൻ്റെ ചൂടിലേക്ക് ഏറ്റുവാങ്ങി. കുഞ്ഞിനെയുമായി വീട്ടിലെത്തിയപ്പോൾ കാണാൻ വന്ന പലരും കുറ്റപ്പെടുത്തി. "നീ ഇതിനെ എങ്ങനെ വളർത്തും? കൊണ്ടുപോയി തിരികെ കൊടുക്ക്" എന്ന ശാസിക്കലായി. പക്ഷേ സാലി കൂട്ടാക്കിയില്ല. ആ സമയത്ത് അടുത്ത വീടുകളിൽ പ്രസവം കഴിഞ്ഞ 2 സ്ത്രീകളുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞിൻ്റെ കരച്ചിലടക്കാൻ അവൾ ഊഴമിട്ട് പാലൂട്ടി. അങ്ങനെ 3 അമ്മമാരുടെ സ്നേഹത്തിൽ അവർ മെല്ലെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. 1 മാസം കൊണ്ട് തന്നെ കുഞ്ഞു തൂക്കം വെച്ചു. കാഴ്ചയിൽ ആരോഗ്യവതിയായ സുന്ദരിക്കുട്ടി. പക്ഷേ 3 മാസം കഴിഞ്ഞിട്ടും കുഞ്ഞ് കമിഴ്ന്നു വീഴാതെ വന്നപ്പോൾ സാലി ശ്രദ്ധിച്ചു തുടങ്ങി. 6 മാസം എടുത്തിട്ടും കഴുത്ത് ഉറയ്ക്കുന്നില്ല. മറ്റു വളർച്ചാ ഘട്ടങ്ങളൊന്നും കാണിക്കുന്നില്ല. സാലി ഭർത്താവിനെ കൂട്ടി കുഞ്ഞിനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗത്തിലെത്തിച്ചു. ഗർഭം അലസിപ്പിക്കാൻ കുഞ്ഞിൻ്റെ പെറ്റമ്മ കഴിച്ച മരുന്നുകൾ അവളുടെ ശരീരം തളർത്തിക്കഴിഞ്ഞു. കാര്യമായ ചികിത്സകളൊന്നും ചെയ്യാനായില്ല. അതോടെ കാണുന്നവരെല്ലാം സാലിയെ കുറ്റപ്പെടുത്തലായി. കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയാൻ ഉപദേശമായി. അവരോടെല്ലാം സാലി ഒറ്റക്കാര്യമേ ചോദിച്ചുള്ളൂ, "നിങ്ങളുടെ മക്കൾക്ക് വയ്യായ്ക വന്നാൽ ഉപേക്ഷിച്ച് കളയുമോ നിങ്ങൾ?" അങ്ങനെയായിരുന്നു മകൾക്ക് വേണ്ടി സാലി പോരാടിയത്. പിന്നീടങ്ങോട്ട് സാലി കുഞ്ഞിനെയുമായി ആശുപത്രികൾ കയറി ഇറങ്ങാൻ തുടങ്ങി. ഓരോ യാത്രകളിലും ബസ്സിലും മറ്റും കാഴ്ചക്കാരുടെ കുത്തുവാക്കൾ സാലിയെ കീറി മുറിക്കുന്നു. കുഞ്ഞിൻ്റെ കഴുത്തുറക്കാത്ത ആടുന്ന കാണുമ്പോൾ സാലിക്ക് കുഞ്ഞിനെ ശരിയായി എടുക്കാൻ അറിഞ്ഞിട്ടാണെന്ന് കാഴ്ചക്കാർ വിധിയെഴുതി. മുതിർന്ന സ്ത്രീകളും മറ്റും ഉച്ചത്തിൽ ശാസിക്കും. ഇത് പതിവായപ്പോൾ ഇല്ലാത്ത കാശുണ്ടാക്കി യാത്രകൾ ഓട്ടോറിക്ഷയിലാക്കി. ഒടുവിൽ പ്രശസ്ത ന്യൂറോ സർജനും സുവിശേഷകനുമായ തിരുവല്ല കാവുംഭാഗത്ത് ഡോക്ടർ ജോർജ് കോവൂരിൻ്റെ മുന്നിലെത്തി. അദ്ദേഹമാണ് അനുഷ്കയുടെ ശാരീരികാവസ്ഥയെക്കുറിച്ച് അവൾക്ക് നൽകേണ്ട പരിചരണത്തെക്കുറിച്ചും കൃത്യമായ നിർദ്ദേശം നൽകിയത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ കുഞ്ഞിനെ സ്പെഷ്യൽ സ്കൂളിലും ചേർത്തു. ഡോക്ടർ കോവൂർ അർബുദബാധിതരായി മരിക്കുന്നതുവരെയും അദ്ദേഹമായിരുന്നു അനുഷ്കയുടെ ചികിത്സ എല്ലാം തന്നെ നടത്തിയിരുന്നത്. ശരീരത്തിൻ്റെ ബലക്ഷയം അനുഷ്കയുടെ ബുദ്ധിക്ക് തെല്ലും മങ്ങലേൽപ്പിച്ചിട്ടില്ല. വാക്കുകൾ പറയാൻ കഴിയില്ലെങ്കിലും അവർ ശബ്ദത്തിലൂടെ സ്വന്തമായ ഭാഷ ഉണ്ടാക്കിയെടുത്തു. 3 വയസ്സായപ്പോൾ മുതൽ അച്ഛൻ അവളെ കസേരയിൽ എടുത്തിരുത്തി തുടങ്ങി. ദേഹം തളർന്ന കുഞ്ഞു വീണു പോകാതിരിക്കാൻ അച്ഛൻ തന്നെ അവൾക്ക് വേണ്ടി പ്രത്യേക ഡിസൈനിൽ കസേര പണിതു. ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴുത്തിൽ കോളർ ധരിപ്പിച്ചു. അമ്മ ജോലി ചെയ്യുമ്പോൾ അടുക്കളയിൽ കൊണ്ടിരുത്തും. പാചകം ചെയ്യാനറിയെടുക്കും. പച്ചക്കറികളും മറ്റും സാധനങ്ങളുമെല്ലാം കുഞ്ഞിനെ കാണിച്ച് ഓരോന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും. പലവട്ടം ഇത് ആവർത്തിച്ച ശേഷം 1 തവണ സാലി തെറ്റിച്ചു പറയും. അപ്പോൾ അവൾ തൻ്റെതായ ഭാഷയിൽ തിരുത്തും. അവളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. സാലി അവളോട് നിരന്തരം സംസാരിക്കാനും തുടങ്ങി. 7 വയസ്സിൽ സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തെങ്കിലും അത് അനുഷ്കയ്ക്ക് കാര്യമായ ഗുണം ചെയ്തില്ല. 3 വർഷം അവിടുത്തെ പഠനം കൊണ്ട് ആകെയുണ്ടായ നേട്ടം ഫിസിയോതെറാപ്പിയിലെ ചില ബാലപാഠങ്ങളാണ്. സാലിക്ക് പഠിച്ചെടുക്കാൻ അതും കഴിഞ്ഞു. അത് നിരന്തരം ചെയ്ത് കുട്ടിയുടെ കഴുത്തൊട്ടക്കെ നേരെ മാറ്റി. ചുണ്ടിരുന്ന മുഷ്ടി നിവർന്നു വന്നു. ആ ഇടയ്ക്കാണ് സമീപത്തുള്ള ഇരവിപേരൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ അവളെ ചേർത്താലോ എന്ന ആലോചന വന്നത്. ഈ അവസ്ഥയിൽ കുഞ്ഞിനെ സ്കൂളിൽ പ്രവേശനം കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നിട്ടും ഹെഡ്മിസ്ട്രസ് ജോളിമോൾ ജോർജിനെ കണ്ടു. കാര്യം അവതരിപ്പിച്ചു. സാലി കരുതിയിരുന്നതിൽ നിന്നും വ്യത്യസ്തമായ അധ്യാപിക അനുഷ്കയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ 10 വയസ്സിൽ അവൾ 1-ാം ക്ലാസ്സിലെത്തി.
ക്ലാസ് ടീച്ചർ റോഷിൻ്റെയും കൂട്ടുകാരായ ജിയ, നിരഞ്ജന, സൗമ്യ തുടങ്ങിയവരുടെയും പിന്തുണ അവളെ സ്കൂളിനോട് അടുപ്പിച്ചു. രാവിലെ സാലിയും അനിയനും ചേർന്ന് സ്കൂളിലെത്തിച്ചാൽ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം കൂട്ടുകാരായ 6 വയസ്സുകാരാണ് നോക്കുന്നത്. കൊറോണ മൂലം 2-ാം ക്ലാസ്സിലെ അധ്യയനം TVയിലൂടെ ആയെങ്കിലും അവൾ പഠനം മുടക്കിയില്ല. ക്ലാസ് ടീച്ചർ ദിവ്യ മിക്കവാറും വിളിച്ച് അവളുടെ പഠന പുരോഗതിയും വിശേഷങ്ങളും തിരക്കും. വിക്ടേഴ്സ് ചാനലിലെ ക്ലാസ് അനുഷ്ക ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. പിന്നെ അമ്മ സാലിയുടെ സഹായത്തോടെ ഗൃഹപാഠങ്ങളും ചെയ്യും. വില്ലുകളിൽ നേർത്ത തുണി കൊണ്ട് കെട്ടി അമ്മ പെൻസിൽ പിടിപ്പിക്കുന്നത് കൊണ്ട് അവളെ കൊണ്ട് എഴുതിപ്പിക്കും. അമ്മ പിടിക്കാത്ത നേരങ്ങളിൽ ബുക്ക് വെച്ച് കൊടുത്താൽ മെല്ലെ വരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ അവൾ 3-ാം ക്ലാസ്സിലേക്ക് ജയിച്ചു. അച്ഛൻ, അമ്മ, അമ്മച്ചി, അച്ചാച്ചൻ, താങ്ക് യു, ഹായ് തുടങ്ങിയ വാക്കുകൾ പറയാൻ പഠിച്ചു കഴിഞ്ഞു. സീരിയൽ സിനിമ പ്രേമിയാണ് അനുഷ്ക. TVയിൽ വരുന്ന സിനിമകളൊക്കെ കാണും. കോമഡി സിനിമകളാണ് PM. ധർമ്മജൻ ബോൾഗാട്ടിയും ജഗതി ശ്രീകുമാറിൻ്റെയും തമാശകൾ സീനുകൾ അവർക്ക് ഏറെ ഇഷ്ടമാണ്. ധർമ്മജൻ്റെ പേര് കേട്ടാൽ അവൾ ചിരി മറയും. ധർമ്മജനെ തന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞാൽ ഏറെ സന്തോഷവതിയാകും. സംഗീതം ഒരുപാട് ഇഷ്ടമുള്ള അനുഷ്ക TV ചാനലിലൂടെ സംഗീത പരിപാടികളും സ്ഥിരം പ്രേക്ഷകയാണ്. അവളുടെ ഭാഷയിൽ പാടാനും മറക്കാറില്ല. അവളെ സന്തോഷിപ്പിക്കാനായി സാലി ഡാൻസ് കളിച്ചു കൊടുക്കും. അത് കാണുമ്പോൾ കൈകൾ ഉയർത്താനും നൃത്തം ചെയ്യാനും അവൾ ശ്രമിക്കുന്നത് കാണുമ്പോൾ തന്നെ സങ്കടം വരുമെന്നാണ് മാതാപിതാക്കൾക്ക് പറയാനുള്ളത്. വൃത്തിയുടെ കാര്യത്തിൽ അവൾ കോംപ്രമൈസ് ചെയ്യില്ല. തൻ്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തോട് മാത്രമായി ഇഷ്ടം. പുറത്തുനിന്ന് വാങ്ങുന്നത് പാൽ കഴിക്കാൻ മടിയാണ്. അതിനാൽ സാമുവൽ പണം കടം വാങ്ങി ഒരു പശുവിനെ വാങ്ങി. പശുവിനെ അച്ഛ തന്നെ കറക്കണമെന്ന് അനുഷ്കയ്ക്ക് നിർബന്ധമുണ്ട്. തൊഴുത്തിനോട് ചേർന്ന് ജനാലയ്ക്കടുത്ത് കസേരയിട്ട് അനുഷ്ക അതും കണ്ട് ഉറപ്പുവരുത്തും. എന്നിട്ടേ പാല് കുടിക്കൂ. എന്തായാലും അനുഷ്കയ്ക്ക് വേണ്ടി വാങ്ങിയ പശു വരുമാന മാർഗമായതോടെ 2 പശുക്കൾ കൂടി വാങ്ങി. ഇത് പാൽ കച്ചവടമാണ് കുടുംബത്തിൻ്റെ മുഖ്യ വരുമാന സ്രോതസ്. മണിമലയാറിനോട് ചേർന്നുള്ള ഇരുവരുടെയും വീട് 2019 വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയിരുന്നു. അനുഷ്കയുടെ ചികിത്സാ രേഖകളടക്കം വീട്ടിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. അതോടെ കുട്ടിക്കാകെ വിഷമമായി. അല്പം പണം കയ്യിൽ വന്നപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെന്ന് സാമുവൽ മകളോട് ചോദിച്ചു. വീടെന്നായിരുന്നു മകളുടെ സ്വപ്നവും മറുപടിയും. സർക്കാർ നൽകിയ സഹായത്തിനൊപ്പം കിട്ടുന്നിടത്ത് നിന്നെല്ലാം പണം കടം വാങ്ങി വീട് വെച്ചു. മോഹിച്ചു കിട്ടിയ വീട് വൃത്തിയായി സൂക്ഷിക്കാൻ അമ്മയ്ക്ക് അനുഷ്ക ആവുന്ന സഹായങ്ങൾ ചെയ്യും. സാലിക്ക് നിലം തുടയ്ക്കാൻ സമയം കിട്ടാത്ത ദിവസങ്ങളിൽ അവൾ അമ്മയോട് തന്നെ തറയിൽ കിടത്താൻ ആവശ്യപ്പെടും. പിന്നെ ഒരു തുണി കയ്യിൽ പിടിച്ച് തറയിൽ നിരങ്ങിക്കറങ്ങി തുടച്ച് വൃത്തിയാക്കും. മടക്കാനുള്ള തുണികൾ അവിടെ കസേരയ്ക്കിൽ ഇട്ട് കൊടുത്താൽ തനിക്കാവുന്നതുപോലെ മടക്കി വെക്കും. അനുഷ്കയ്ക്ക് ആ പേര് നൽകിയത് പിതൃ സഹോദരപുത്രി അൻസുവാണ്. പ്രകാശകിരണം എന്നാണ് സംസ്കൃതത്തിലുള്ള ആ വാക്കിൻ്റെ അർത്ഥം. ഇന്ന് സാലി അവരുടെ വീടിൻ്റെ ഐശ്വര്യമാണ്, പ്രതീക്ഷയാണ്, അവർക്ക് ജീവിക്കാനുള്ള പ്രചോദനമാണ്. സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർ